ഡൽഹിയിൽ നിന്നും ആർ രാധാകൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നു. രാധാകൃഷ്ണൻ, ഗുഡ് മോർണിംഗ്. രാജ്യത്തെ കോവിഡ് സാഹചര്യം ഗുരുതരമായി തുടരുന്നു. അതേസമയം രാധാകൃഷ്ണൻ നിൽക്കുന്ന തറയുണ്ടല്ലോ ഡൽഹി. ഡൽഹിയുടെ കാര്യം ആദ്യം പറയൂ. ഡൽഹിയിൽ കാര്യങ്ങൾ സാധാരണ നിലയിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞു. എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? എസ് കെ എൻ, ഡൽഹിയിലെ സാഹചര്യങ്ങൾ ഇനിയും സാധാരണ നിലയിലേക്ക് മടങ്ങി വന്നിട്ടില്ല, അല്ലെങ്കിൽ സാധാരണ നിലയിലേക്ക് മടങ്ങി വരുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഏതെങ്കിലും വിധത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടില്ല. ചില നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഒക്കെ ഉണ്ടാകുന്നുണ്ട് എന്നതൊഴിച്ചാൽ അതൊക്കെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൻ്റെ ഒരു പിരിമുറുക്കം, അല്ലെങ്കിൽ ആളുകളിൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങൾ, അവരിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതിനൊന്നും വലിയൊരു അളവിൽ പരിഹാരമൊന്നും ആകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. ഇപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം രോഗബാധിതരാകുന്ന ആളുകളുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഈ ടെസ്റ്റ് കൃത്യമായിട്ട് നടത്തുന്നതിന് അനുസരിച്ച്, അല്ലെങ്കിൽ ടെസ്റ്റുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് വലിയ രീതിയിലുള്ള വ്യാപനം ഡൽഹിയിലുണ്ട് എന്ന് സ്ഥിരപ്പെടുന്ന വിധത്തിലാണ് ഫലങ്ങൾ പുറത്തു വരുന്നത്. മൂന്നിലൊരാൾക്ക് ഡൽഹിയിൽ കോവിഡ് പോസിറ്റീവ് ആണ് എന്ന വിധത്തിലുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. 33% ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കാണ് ഇപ്പോൾ ഡൽഹിയിലുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ആശങ്കാജനകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് രാജ്യതലസ്ഥാനം കടന്നു പോകുന്നത്. ഓക്സിജനുമായി ബന്ധപ്പെട്ട് ചില ആശുപത്രികളിൽ ഈ ഓക്സിജന് ഉണ്ടായിരുന്ന ദൗർലഭ്യം പരിഹരിക്കുന്ന വിധത്തിലേക്ക് ചില നടപടികളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നത് ആശ്വാസകരമാണ്. ഒപ്പം മറ്റ് പല ആശുപത്രികളെ സംബന്ധിച്ചും ഈ അവശ്യ മരുന്നുകൾ ലഭ്യമല്ലാത്ത രീതിയിലേക്ക് പോലും ചില ആശുപത്രികളിൽ ഇപ്പോൾ കാര്യങ്ങൾ ഉണ്ട്. ഇത് മരുന്നുകളടക്കം എത്തിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഒപ്പം ഈ സന്നദ്ധ പ്രവർത്തകർ വലിയ രീതിയിൽ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഇടപെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഡൽഹിയെ തിരിച്ചുകൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ ഡൽഹി ഇപ്പോഴും ഈ പ്രശ്നത്തിൽ തന്നെയാണ്. കോവിഡ് ബാധയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മരണങ്ങളുടെ എണ്ണം ഓരോ ദിവസവും കൂടുന്ന ഒരു കാഴ്ച ഡൽഹിയെ സംബന്ധിച്ച് ഞെട്ടിക്കുന്നതായി തുടരുന്നു. എസ് കെ ഓക്കെ. രാധാകൃഷ്ണൻ, മറ്റൊരു കാര്യം, പശ്ചിമ ബംഗാളിലെ തെരഞ്ഞെടുപ്പാണ് ഇന്ന് അവസാനഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനെക്കുറിച്ച് കൂടി പെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇനി അടുത്ത ആളിലേക്ക് പോകും. എസ് കെ എൻ, പശ്ചിമ ബംഗാളിലെ അവസാനഘട്ട തെരഞ്ഞെടുപ്പ്, 9-ാം ഘട്ട തെരഞ്ഞെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. ഈ ഘട്ടത്തോടുകൂടി പശ്ചിമ ബംഗാളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അവസാനിക്കുകയാണ്. പശ്ചിമ ബംഗാളിലെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ അവസാനഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായി വരുന്നത് മൂർഷിദാബാദാണ്. മൂർഷിദാബാദിൽ ത്രികോണ പോരാട്ടം എന്ന് പറയാവുന്ന വിധത്തിലാണ് മത്സരം നടക്കുന്നത്. 17 മണ്ഡലങ്ങളാണ്, 35 മണ്ഡലങ്ങളിലെ 17 മണ്ഡലങ്ങളാണ് ഈ മൂർഷിദാബാദ് മേഖലയിൽ ഉള്ളത്. ഈ മണ്ഡലങ്ങൾ ഭൂരിപക്ഷവും സംയുക്ത മോർച്ചയ്ക്ക് മുൻതൂക്കം ഉള്ള മേഖലകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആധിപത്യം നിലനിർത്താൻ, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രസൻസ് ഈ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിൽ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ നേട്ടം അവർക്ക് ഉണ്ടാക്കിയേ സാധിക്കുകയുള്ളൂ. തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ച് മറ്റു മേഖലകളിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ നേട്ടമുണ്ടാക്കി തിരികെ അധികാരത്തിലേക്ക് മടങ്ങി വരാനായിട്ടുള്ളൊരു ശ്രമമാണ് തൃണമൂൽ കോൺഗ്രസ് നടത്തുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചും അവർ വളരെ ശക്തമായിട്ടുള്ള പ്രചരണം നടത്തിയിട്ടുണ്ട്. ഈ വളരെ വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പ് സീസണ് ഇന്ന് അവസാനമാവുകയാണ് പശ്ചിമ ബംഗാളിൽ. ഈ തെരഞ്ഞെടുപ്പ് വോട്ടിങ്ങിന് ശേഷം അക്രമ സംഭവങ്ങൾ ഉണ്ടാകുമെന്ന രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി വളരെ ശക്തമായിട്ടുള്ള സുരക്ഷാ നടപടികൾ സംസ്ഥാനമാകെ സ്വീകരിച്ചിട്ടുണ്ട്. എസ് കെ, താങ്ക് യു. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്നും ഈ മോർണിംഗ് ഷോയിൽ ചേർന്നു.